കോഴിക്കോട് നിപ്പ ഭീതി അകലുകയാണ്. കണ്ടെയ്ൻമെന്റ് സോൺ ഒഴികെയുള്ള സ്ഥലങ്ങളിലെ സ്കൂളുകൾ നാളെ മുതൽ തുറക്കും. പോസിറ്റീവായി ചികിത്സയിലിരുന്ന 9 വയസ്സുകാരൻ ആരോഗ്യം വീണ്ടെടുത്ത് നടന്നു തുടങ്ങി. ബേപ്പൂരിൽ നിന്ന് പി എസ് സി പരീക്ഷാ കേന്ദ്രങ്ങൾ നഗരത്തിലേക്ക് മാറ്റുകയും ചെയ്തു. ഷാജഹാൻ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ഷാജഹാൻ, ഏതാണ്ട് സാധാരണ നിലയിലേക്ക് നീങ്ങുകയാണല്ലേ, ഈ മിഠായിത്തെരുവും ബീച്ചുമൊക്കെ ജനത്തിരക്കിലേക്ക് നീങ്ങുന്ന സമയമായോ? സുരേഷ്, കോഴിക്കോട് ബീച്ചിൽ ഇന്നലെ അടക്കം തന്നെ ഇത്തരത്തിൽ ഐസ്ക്രീം കച്ചവടക്കാരെയും പൊതുജനങ്ങളെയൊക്കെ പോലീസ് വിലക്കിയിട്ടുണ്ട്. ഏതായാലും നാളെ മുതൽ ഏറെക്കുറെ സാധാരണ രീതിയിലേക്ക് കോഴിക്കോട് ജില്ല വരും. കണ്ടെയ്ൻമെൻറ് സോണുകൾ ഇപ്പോഴും കോഴിക്കോട് ചെറുവണ്ണൂർ ഫറൂഖ് മേഖലകളിൽ ഉണ്ട്. ആ കണ്ടെയ്ൻമെൻറ് സോണുകളിൽ വിദ്യാഭ്യാസം ഓൺലൈനായി മാത്രമായിരിക്കുമെന്നുള്ള ഒരു നിർബന്ധിതമായ ഒരു ചട്ടം അല്ലെങ്കിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം മറ്റ് സ്കൂളുകൾ നാളെ പ്രവർത്തിച്ചു തുടങ്ങും. സ്കൂളുകളിലേക്ക് കുട്ടികൾ സാനിറ്റൈസറുമായി വരണം, ഒപ്പം തന്നെ മാസ്ക് ഉപയോഗിക്കണം തുടങ്ങിയ കർശനമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. കൃത്യമായ നിപ്പ നിരീക്ഷണം തുടരുമെന്ന് തന്നെയാണ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതാണ്ട് 1100+ സാമ്പിളുകൾ പരിശോധിച്ചു കഴിഞ്ഞു. ഇത്തവണ നിപ്പയെ ഒരുപക്ഷെ നേരത്തെ പിടിച്ചു കെട്ടാൻ കഴിഞ്ഞു എന്നുള്ള ഒരു വലിയ വിജയം കൂടി ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. കാരണം ഈ 9 വയസ്സുകാരൻ ഒരു ഘട്ടത്തിൽ വലിയ ആ തരത്തിൽ ഗുരുതരമായ അവസ്ഥയിലായിരുന്നു, വെന്റിലേറ്ററിലായിരുന്നു, പിന്നീട് ഓക്സിജൻ സപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ 9 വയസ്സുകാരൻ, ആ കുട്ടി അത്ഭുതകരമായി, നേരത്തെ മരിച്ച ആദ്യം മരിച്ച മരുതോങ്കര സ്വദേശിയുടെ മകനാണ്, അത്ഭുതകരമായി ആ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. അത് തീർച്ചയായിട്ടും വൈദ്യശാസ്ത്രത്തിൻ്റെ ഒരു വിജയമാണ്. അങ്ങനെ ഇപ്പോൾ ചികിത്സയിലുള്ള എല്ലാവരും തന്നെ അപകടനില പൂർണ്ണമായും തരണം ചെയ്തിരിക്കുന്നു. ഇനിയിപ്പോൾ 1 ആഴ്ച കൂടി കഴിയുന്നതോടുകൂടി രണ്ടാം ഇങ്കുബേഷൻ, അതായത് സെക്കൻഡറി ഉണ്ടായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഒന്ന് രണ്ടാമത് രോഗമുണ്ടായിട്ടുള്ള ആളുകളുടെ ഒരു ഇങ്കുബേഷൻ പീരീഡ് കഴിയുന്നതോടുകൂടി പൂർണ്ണമായിട്ടും ആ നിപ്പയുടെ ഭീതി അകലും. അതുകൊണ്ട് പൂർണ്ണമായ ആശ്വാസത്തിലേക്കാണ് ഇന്നിപ്പോൾ 9-ാം ദിവസമാണ്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിയന്ത്രണങ്ങൾ പല മേഖലകളിലും തുടരുന്നുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ കണ്ടെയ്ൻമെൻറ് സോണുകളെ പ്രഖ്യാപിച്ച സ്ഥലത്തേക്ക് ഉച്ചവരെ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അക്കാര്യത്തിൽ നാളെ ഒരു പുനർവിചിന്തനം ഉണ്ടായേക്കുമെന്ന് നമുക്ക് കരുതാം. കാരണം 2 മണിവരെയാണ് പഴയ കണ്ടെയ്ൻമെൻറ് സോണുകളിൽ, അതായത് ആദ്യം ഉണ്ടായിട്ടുള്ള ഈ വടകര താലൂക്കിലെ മേഖലകളിലെ കണ്ടെയ്ൻമെൻറ് സോണുകളിൽ പ്രവർത്തനമുള്ളത്. അവിടെയുള്ള നിയന്ത്രണങ്ങളൊക്കെ നാളെ കഴിഞ്ഞ് നീക്കാനുള്ള ആലോചന നടക്കുകയും ചെയ്യും. സുരേഷ്.